ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മലയാളം ഷെയർസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ന് ടോപ്പ് ഗെയിനേഴ്സ് ആയിട്ടുള്ള സ്റ്റോക്കിൽ ഏതൊക്കെ മാർക്കറ്റ് എങ്ങനെയാണ് സമാപിച്ചത്, ലാസ്റ്റ് വീക്കിൽ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കിലൊക്കെ എങ്ങനെ പെർഫോം ചെയ്തിട്ടുണ്ട്, ഇനി ബ്രേക്കൗട്ട് തരാൻ സാധ്യതയുള്ള സ്റ്റോക്കിൽ ഏതൊക്കെ, മൾട്ടി ബാഗർ റിട്ടേൺസ് എന്ന സ്റ്റോക്കിൽ ഏതൊക്കെയാണ്, അതുപോലെ എഫ് ഐ ഹോൾഡിംഗ്സ് നല്ല വർദ്ധിച്ച ക്വാർട്ടർലി റിസൾട്ടൊക്കെ നല്ല പെർഫോം ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് കൂടി നോക്കുന്നു. അപ്പോൾ അതായത് ഇന്ന് മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി രണ്ടും ഡൗൺ ട്രെൻഡ് ആണ് കാണിച്ചിരിക്കുന്നത്. സോ ഡൗൺ ട്രെൻഡ് സൈഡ് വേസ് ആ ഒരു രീതിയാണ്. സോ ഈ ഒരു മാർക്കറ്റ് കണ്ടീഷനിലും നിഫ്റ്റി അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി താഴേക്ക് പോയാലും ടോപ്പ് ഗെയിനേഴ്സ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കുറേ ഉണ്ട്. നമ്മൾ പറഞ്ഞ ലിസ്റ്റിൽ ഏതൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. നിഫ്റ്റി 21,750 ആൻഡ് സെൻസസ് 724 points ഡൗൺ ആയിട്ടുണ്ട്. സെക്ടർ വൈസ് നോക്കിയാൽ ഓട്ടോ, ബാങ്ക്, റിയാലിറ്റി, ക്യാപിറ്റൽ ഗുഡ്സ്, എഫ് എം സി ജി എല്ലാം തന്നെ 0.5-2% താഴേക്ക് പോയിട്ടുണ്ട്. പി എസ് യു ബാങ്ക് 0.3-2% ഉയർന്നിട്ടുണ്ട്. ബിഗ്ഗസ്റ്റ് ഗെയിനർ ആയത് എസ് ബി ഐ, ബിഗ്ഗസ്റ്റ് ലൂസർ ആയത് ഐ ടി സി. നല്ല പെർഫോം ചെയ്തിരിക്കുന്ന സെക്ടർ പി എസ് യു ബാങ്കും വേർസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്തിരിക്കുന്ന നിഫ്റ്റി എഫ് എം സി ജി സെക്ടറുമാകുന്നു. സോ ടോപ്പ് ഗെയിനേഴ്സ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ പറഞ്ഞ ഒരു സ്റ്റോക്ക് ആ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. സോ അത് എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്റ്റോക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. സോ ഇന്നലെ നമ്മൾ പറഞ്ഞ സ്റ്റോക്കാണ് ടി ടി എം ഐ. ഓക്കെ, ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ. 104 വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് 130 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 140 വരെ പോകുന്നു. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എൻ ഐ എ സി ഐ എൽ, ഈ ഇന്ത്യ അഷുറൻസ് കമ്പനി നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതുപോലെ സീൽ, ഓക്കെ സീൽ നല്ല ഉയർന്നിട്ടുണ്ട്. കല്യാൺ ജ്വല്ലേഴ്സ് നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് പല പ്രാവശ്യം പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള സ്റ്റോക്കായിരുന്നു കൊച്ചിൻ ഷിപ്പ്യാർഡ്. അതുപോലെ ബി ഡി എൽ, ഭാരത് ഡൈനാമിക്സ്, ഈ ഒരു സ്റ്റോക്ക് നല്ല ഉയർന്നിട്ടുണ്ട്. ഓക്കെ, ട്രെൻഡ് നല്ല ഉയർന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി സ്റ്റോക്കുകൾ, ദെൻ എൽ ജി എക്യുപ്മെൻറ്റ്സ്, ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കിലാണ്. സോ എല്ലാം തന്നെ നല്ല ടോപ്പ് ഗെയിനേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇതല്ലാതെ വേറെ ഏതൊക്കെയാണെന്ന് ടോപ്പ് ഗെയിനേഴ്സ് ആയത് ഞാൻ എന്തെങ്കിലും പറയാനായിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻസിൽ രേഖപ്പെടുത്താം. ഓക്കെ, സോ ലാസ്റ്റ് വീക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കിൽ ഏതൊക്കെയാണ് നോക്കാം. അതിൽ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഈ ഒരു ക്യാൻഫിൻ ഹോംസ് ആണ്. 813 rupees ട്രേഡ് ചെയ്യുന്നു. 820 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോകുമ്പോൾ 860-910 വരെ പോകും. സോ ഇപ്പോൾ ഡൗൺ ട്രെൻഡ് ആണെന്ന് നോക്കണ്ട. 2 weeks to 1 month ടൈം ഫ്രെയിം പറഞ്ഞിട്ടുണ്ട്. സോ വെയിറ്റ് ചെയ്യുക, ക്യാൻ ഹോൾഡ്. ദെൻ വി ഗാർഡ് 311 rupees ട്രേഡ് ചെയ്യുന്നു. 320 ആണ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ദെൻ സി ഡി എസ് എൽ 2,000 rupees ട്രേഡ് ചെയ്യുന്നു. ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ 1,800 rupees പറഞ്ഞിരുന്നു. 2,000 ടാർഗറ്റ് വന്നിരിക്കുകയാണ്. 12% നമുക്ക് എന്ത് ചെയ്യാം, പ്രോഫിറ്റ് ഈ ഒരു സ്റ്റോക്കിൽ കിട്ടിയിട്ടുണ്ട്. ദെൻ എച്ച് ഇ ജി ലിമിറ്റഡ് 1,945. സോ 2,000 ആണ് നെക്സ്റ്റ് ടാർഗറ്റ്. 12% ഈ സ്റ്റോക്കിൽ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. നല്ലൊരു സ്റ്റോക്കാണ്. ദെൻ ഇന്ത്യാമാർട്ട് ഇൻ്റർമെഷ്, ഈ ഒരു സ്റ്റോക്ക് നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. ഏകദേശം ടാർഗറ്റ് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇനി ഒരു 80% വരെ കയറാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഈ ഒരു 5 സ്റ്റോക്കിലാണ് നമ്മൾ ലാസ്റ്റ് വീക്കിൽ ഡിസ്കസ് ചെയ്തത്. ഇപ്പോൾ ചില സ്റ്റോക്കുകൾ കുറച്ച് സൈഡ് വേസ് പോയാലും വീണ്ടും ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നതായിരിക്കും, ഹോൾഡ് ചെയ്യുക. ചിലത് ഓൾറെഡി ടാർഗറ്റ് ഹിറ്റായിട്ടുണ്ട് പറഞ്ഞ ടാർഗറ്റ്. സോ അങ്ങനെയാണ്. അതിൽ നല്ല പെർഫോം ചെയ്തത് സി ഡി എസ് എൽ. അപ്പോൾ ഇനി ബ്രേക്കൗട്ട് തരാൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് പറയേണ്ട സ്റ്റോക്ക് ടാറ്റ കമ്മ്യൂണിക്കേഷൻസ്.
ഓക്കെ, അതിനു മുന്നേ ഡിസ്ക്ലെയ്മർ ആവർത്തിക്കുന്നു. ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റ് അല്ല. സോ നിങ്ങളും കൂടി എന്ത് ചെയ്യുക, സ്റ്റോക്ക് ടെക്നിക്കലായിട്ടും വാലുവേഷൻ അതുപോലെ ഫണ്ടമെൻ്റൽ ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് ആ ഒരു സെക്ടറിന് പോസിറ്റീവ് ന്യൂസ് ഉണ്ടോ ഇതെല്ലാം നോക്കിയിട്ട് മാത്രമേ ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറയുന്നത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല. ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് 1764.60 rupees ട്രേഡ് ചെയ്യുന്നു. നെക്സ്റ്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് 1774.13% വരെ ഉയരാൻ സാധ്യതയുണ്ട്. ലക്സ് ഇൻഡസ്ട്രീസ് നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. 1237 rupees ട്രേഡ് ചെയ്യുന്നു. നെക്സ്റ്റ് 1600 വരെ ഉയരാൻ സാധ്യതയുണ്ട്. 27% വരെ റിട്ടേൺസ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ദെൻ HAL, സോ 3097 rupees ട്രേഡ് ചെയ്യുന്നു. നെക്സ്റ്റ് 4000 ആണ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. നല്ല ഗ്രോത്ത് ഉള്ള ഒരു സീറോ ഡെപ്റ്റ് സ്റ്റോക്കാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 30% വരെ ഉയരാൻ സാധ്യതയുള്ള നല്ലൊരു സ്റ്റോക്കാണ്. അതുപോലെ ഫോർത്ത് സ്റ്റോക്ക് EPL ലിമിറ്റഡ്, ഓക്കെ, 196 rupees ട്രേഡ് ചെയ്യുന്നു. 200 rupees താഴെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്വിംഗ് ട്രേഡിംഗ് സ്റ്റോക്കാണ്. സോ നെക്സ്റ്റ് ടാർഗറ്റ് 210 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 250 വരെ പോകാൻ സാധ്യതയുണ്ട്. ദെൻ ലാസ്റ്റ് ബട്ട് നോട്ട് ലീസ്റ്റ്, കാർബോറൻഡം യൂണിവേഴ്സൽ, ഓക്കെ, 1146 rupees ട്രേഡ് ചെയ്യുന്നു. 1200 ടാർഗറ്റ്, 1500 വരെ പോകാൻ സാധ്യതയുണ്ട്. 25% വരെ റിട്ടേൺസ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സോ 5 സ്റ്റോക്കിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത് ഇതല്ലാതെ ഏതൊക്കെ സ്റ്റോക്കിൽ നല്ല ബ്രേക്കൗട്ട് തരാം സ്വിംഗ് ട്രേഡിങ്ങിന് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി മൾട്ടി ബാഗ് റിട്ടേൺസ് എന്ന സ്റ്റോക്ക് ഏതാണെന്ന് നോക്കാം. അപ്പോൾ അതൊരു സോളാർ സ്റ്റോക്കാണ്. ഒരു മാസത്തിൽ തന്നെ 55% ഉയർന്നിരിക്കുന്നത്. ആൻഡ് 3 വർഷത്തിനുള്ളിൽ 1084% നേട്ടമാണ് നൽകിയിരിക്കുന്നത്. അതൊരു സ്മോൾ ക്യാപ് കമ്പനി കൂടിയാണ്. അപ്പോൾ അതേത് സ്റ്റോക്കാണെന്ന് വെച്ചാൽ ഈ ഒരു വെബ്സോൾ എനർജി സിസ്റ്റംസ് പറഞ്ഞിട്ടുള്ള സ്റ്റോക്കാണ്. സോ ഇവരുടെ വാല്യുവേഷൻ നിങ്ങൾ നോക്കിയാൽ നെഗറ്റീവ് ആണ് കേട്ടോ. അപ്പോൾ വാല്യുവേഷൻ മാത്രം വെച്ചിട്ട് നമ്മൾ ഒരു സ്റ്റോക്കിനെ കണക്കാക്കാനായിട്ട് പാടില്ല. കാരണം നെഗറ്റീവ് സൈഡാണ് കൂടുതലായിട്ടുള്ളത്. പോസിറ്റീവിനേക്കാളും ഉണ്ടോ, സ്റ്റോക്കിന് ലോ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ, പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറവാണ്, ഇതെല്ലാം ആയാലും ഈ ഒരു സ്റ്റോക്ക് മൾട്ടി ബാഗ് റിട്ടേൺസ് തന്നിട്ടുണ്ട്. കാരണം ആ ഒരു സെക്ടറിനുള്ള ഡിമാൻഡാണ് മെയിനായിട്ട്. ക്യാപിറ്റൽ ഗുഡ്സ്, ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റിലാണ് ഈ ഒരു സ്റ്റോക്ക് വരുന്നത്. ആൻഡ് സോളാർ എനർജി പാനൽസ് അതിൻ്റെ നിർമ്മാണത്തിൽ മെയിനായിട്ട് വരുന്നു. ഫോട്ടോ വോൾട്ടായിക്ക് ക്രിസ്റ്റലൈൻ സോളാർ സെൽസ് മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു സ്റ്റോക്ക് നല്ല ഡിമാൻഡബിൾ ആയതുകൊണ്ടാണ് ഇത്രയും ഉയർന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം 388% ആണ് ഉയർന്നിരിക്കുന്നത്. ഒരു മൾട്ടി ബാഗ് റിട്ടേൺസ് തന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് അതുപോലെ ഓവറോൾ ആയിട്ടുള്ള നെറ്റ് ഗ്രോത്ത്, ഐ മീൻ റവന്യൂ എല്ലാം തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഒരു സ്മോൾ ക്യാപ് ഓഹരിയാണ്. സോ നല്ല ഒരു സ്റ്റോക്കാണ്. ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് FII ഹോൾഡിംഗ്, ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിയാലും FII ഹോൾഡിംഗ്സും ഒക്കെ ബെറ്ററായിട്ട് തന്നെയുണ്ട്. സോ ഈ ഒരു സ്റ്റോക്കാണ് ആ ഒരു മൾട്ടി ബാഗ് റിട്ടേൺസ് തന്നത്. ഇനി FII ഹോൾഡിംഗ്സ് നല്ല വർദ്ധിച്ച സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഈ ഒരു കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. 951 rupees ട്രേഡ് ചെയ്യുന്നു. സോ ഈ ഒരു സ്റ്റോക്ക് നല്ല ഒരു ഗ്രോയിങ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. സോ കഴിഞ്ഞ വർഷത്തിൻ്റെ റിസൾട്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷത്തിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 50% റിട്ടേൺസ് ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്, കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. ഓക്കെ, ദെൻ നെക്സ്റ്റ് വരുന്നത് മാരുതി സുസുക്കി ഇന്ത്യ.
സോ 10,744 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. ഈ ഒരു സ്റ്റോക്കും നല്ല കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 23% റിട്ടേൺസ് വന്നിട്ടുണ്ട്. ക്വാർട്ടർലി റിസൾട്ട് വൈസ് നോക്കുമ്പോഴത്തേക്ക് ഇവരുടെ നെറ്റ് റവന്യൂ അതുപോലെ നെറ്റ് പ്രോഫിറ്റ് എല്ലാം തന്നെ നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോക്കും എന്ത് ചെയ്യാം, നല്ല ഗ്രോയിങ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. അതിൻ്റെ ഈ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ വൈസ് നോക്കിയാലും FII ഹോൾഡിംഗ്സ് ഒക്കെ നല്ല ബെറ്റർ ആയിട്ടുണ്ട്. തേർഡ് സ്റ്റോക്കാണ് അദാനി പവർ. 564 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. 213% ആണ് മൾട്ടി ബാഗ് റിട്ടേൺസ് ആണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു സ്റ്റോക്ക് തന്നിരിക്കുന്നത്. ആൻഡ് സെപ്റ്റംബർ ക്വാർട്ടർലി റിസൾട്ട് വെച്ച് നോക്കിയാലും ഇവരുടെ നെറ്റ് പ്രോഫിറ്റ് നല്ല വർദ്ധിച്ചിട്ടുണ്ട്. സോ അദാനി പവർ നല്ലൊരു സ്റ്റോക്ക് തന്നെയാണ്. അതുപോലെ ഡാബർ ഇന്ത്യ, ഇവരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസും കൊടുക്കാൻ ബെറ്റർ ആയിട്ട് ഉണ്ട്. പിന്നെ ഡാബർ ഇന്ത്യ 534. ഓക്കെ, സോ ഡാബർ ഇന്ത്യ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 0.80% ആണ് ഉയർന്നിരിക്കുന്നത്. സോ ഈ നാല് സ്റ്റോക്കിലാണ് FII ഹോൾഡിംഗ്സിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത്. ആൻഡ് ബെറ്റർ പെർഫോംസ് ചെയ്തിട്ടുണ്ട് ക്വാർട്ടർലി റിസൾട്ട് വൈസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക്. ഓക്കെ, ഈ വീഡിയോയിൽ നമ്മൾ സ്വിംഗ് ട്രേഡിംഗ് സ്റ്റോക്കുകളും അതുപോലെ മൾട്ടി ബാഗ് റിട്ടേൺസ് എന്ന സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് കണ്ടു. അപ്പോൾ ഇതല്ലാതെ ഏതൊക്കെ സ്റ്റോക്കുകൾ ഇനി ബ്രേക്കൗട്ട് തരാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻസിൽ രേഖപ്പെടുത്തുക. മലയാളം ഷെയറുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. കമൻറ്റിൽ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മലയാളം ഷെയറുടെ ടെലഗ്രാം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ അതുപോലെ ഡെയിലി കോൾസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, അപ്പം അതും കൂടി ചെക്ക് ചെയ്യുക. പ്ലേലിസ്റ്റിൽ ബിഗിനേഴ്സിന് വേണ്ടി ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ബേസിക് വീഡിയോസ് അതുപോലെ ക്രൂഡ് ഓയിൽ ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതും കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ നാളത്തെ ട്രേഡിംഗ് നിങ്ങൾക്ക് എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.